എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ ആഫ്രിക്കൻ ലവ് ബേർഡുകളെ പറ്റിയിട്ടാണ്. ആഫ്രിക്കൻ ലവ് ബേർഡിൻ്റെ കേജ് സൈസ്, അതുപോലെ തന്നെ ഫുഡ്, അതുപോലെ അതിൻ്റെ ബ്രീഡിങ് ടൈം, ബ്രീഡിങ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇനി ബെറ്ററായിട്ട് എന്തൊക്കെ ഫുഡ് കൊടുക്കണം, അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്തേക്കുക. നമുക്ക് വേറെ വീഡിയോയിലേക്ക് പോയേക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആഫ്രിക്കൻ ലവ് ബേർഡിനെ കുറിച്ചിട്ടാണ്. നമ്മൾ ആദ്യം ആഫ്രിക്കൻ ലവ് ബേർഡിൻ്റെ കേജിലേക്ക് പോകാം. ആഫ്രിക്കൻ ലവ് ബേർഡിൻ്റെ കേജ് എന്നൊക്കെ പറഞ്ഞാൽ ഏതാണ്ട് 3 അടി നീളം, 2 അടി വീതി, 2 അടി ഉയരം എന്ന രീതിയിൽ തന്നെ ബ്രീഡിങ് കേജുകൾ സെറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഫ്ലൈയിങ് കേജും ഒപ്പം നിങ്ങൾ ഉണ്ടാക്കിയിടണം. കാരണം ആഫ്രിക്കൻ ലവ് ബേർഡ്സിൻ്റെയൊക്കെ ഹെൽത്ത് എന്ന് പറഞ്ഞാൽ നന്നായിട്ട് പറന്നു കഴിഞ്ഞാൽ എല്ലാ ബേർഡിനും നല്ല ഹെൽത്ത് ഉണ്ടാവാൻ ചാൻസ് അല്ല. അങ്ങനെ വേണം കേജ് ഉണ്ടാക്കാനായിട്ട്. നമ്മൾ ഇൻ കേസ് നമ്മൾ ബ്രീഡിങ് കേജിലാണ് വളർത്തുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു പെയറിനെ ഇട്ട് കഴിഞ്ഞാൽ, ഈ പറഞ്ഞ അളവിൽ ഒരു പെയറിനെ ഇട്ട് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്കെങ്കിലും നമ്മൾ ഫ്ലൈയിങ് കേജിലേക്ക് മാറ്റണം. കാരണം ഒരു ബ്രീഡിങ് കഴിഞ്ഞ് കൃത്യമായ ഇടവേള കൊടുത്തിട്ട് വേണം നെക്സ്റ്റ് ബ്രീഡിങ് നമ്മൾ ചെയ്യാനായിട്ട്. അതിൻ്റെ പ്രയോജനം എന്താണെന്ന് വെച്ചാൽ, നമ്മളിങ്ങനെ ആഫ്രിക്കൻ ലവ് ബേർഡുകളെ പോലുള്ള ബേർഡുകളെ ഫ്ലൈയിങ് കേജിലിട്ട് അത് നന്നായിട്ട് പറന്ന് അതിൻ്റെ ഹെൽത്ത് തിരിച്ചെടുത്ത് ബെറ്ററായിട്ടുള്ള ഫുഡൊക്കെ കഴിച്ച് വരുമ്പോഴത്തേക്ക് അത് നന്നായിട്ട് നമ്മൾ പിന്നീട് ബ്രീഡ് ചെയ്യുമ്പോൾ നല്ല ഫുൾ റിസൾട്ടായിരിക്കും കിട്ടാനായിട്ട് പോകുന്നത്. അതുപോലെ അതിൻ്റെ ചിക്സുകൾക്ക് നല്ല ക്വാളിറ്റി ഉണ്ടായിരിക്കുന്നതാണ്. നമ്മൾ തുടരെ ബ്രീഡിങ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള വിഷയങ്ങളുണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പം കൃത്യമായ ഇടവേള കൊടുത്ത് തന്നെ ആഫ്രിക്കൻ ലവ് ബേർഡുകളെ നിങ്ങൾ ബ്രീഡ് ചെയ്യിക്കുക. ഇനി ആഫ്രിക്കൻ ലവ് ബേർഡുകളെ ബ്രീഡ് ചെയ്യിക്കുന്ന ഒരു ഏജ് എന്ന് പറഞ്ഞാൽ 10 months എബോവ് ആണ്. അത് 10 മാസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ, അല്ലെങ്കിൽ 1 year കഴിഞ്ഞതിന് ശേഷം മാത്രമേ ആഫ്രിക്കൻ ലവ് ബേർഡുകളെ നിങ്ങൾ ബ്രീഡ് ചെയ്യിക്കാനായിട്ട് തുടങ്ങാവൂ. ഏതാണ്ട് 8 മാസം കഴിയുമ്പോൾ തൊട്ട് ആഫ്രിക്കൻ ലവ് ബേർഡുകൾ അഡൽട്ടായി തുടങ്ങും. അപ്പോൾ ഇങ്ങനെ ആവുന്നത് നമുക്ക് മെയിൽ ആൻഡ് ഫീമെയിലിനെ എങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യാം എന്ന് നോക്കാം. മെയിൽ ആൻഡ് ഫീമെയിൽ ഐഡൻറ്റിഫൈ ചെയ്യുന്നത് വളരെ സിമ്പിളാണ്. അതുപോലെ തന്നെ ചെറിയ കുറച്ച് നല്ല വിലയൊക്കെ കൊടുത്ത് നമ്മൾ ആഫ്രിക്കൻ ലവ് 15,000 ഒക്കെ കൊടുത്ത് അത് 13,000, 10,000 മേലോട്ടുള്ള ആഫ്രിക്കൻ ലവ് ബേർഡുകൾക്ക് നമ്മൾ വാങ്ങുമ്പോൾ അത്രത്തോളം കോസ്റ്റ് വരുന്നുണ്ട്. അപ്പം നമ്മൾ മെയിൽ ആൻഡ് ഫീമെയിൽ ഉറപ്പായിട്ടും കൺഫേം ചെയ്യുക. അതിന് വേണ്ടിയിട്ട് നമ്മൾ DNA തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ DNA ചെയ്യുമ്പം നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും അത് മെയിലാണോ ഫീമെയിലാണോ എന്ന് നമുക്ക് കറക്റ്റായിട്ട് അറിയാനായിട്ട് പറ്റും. അല്ലാതെ നമ്മൾ കോമൺ ആയിട്ട് നോക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ മെയിലിന് ഫീമെയിലിനെക്കാളും സൈസ് കുറവായിരിക്കും. എപ്പോഴും ഫീമെയിലിനായിരിക്കും ബോഡി സൈസ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്, മെയിലിന് ബോഡി സൈസ് കുറവായിരിക്കും. അതുപോലെ തന്നെ അതിൻ്റെ വെൻറ്റ് നോക്കാം. നമുക്ക് എഗ്ഗ് ലേ ആവാനൊക്കെ ആയിട്ട് ഫീമെയിലിൻ്റെ വെൻറ്റ് പോർഷനിലെ ഒരു ബോണുകൾ തമ്മിലുള്ള അകലം കുറച്ച് ഗ്യാപ്പ് ഉണ്ടാവും. എന്നാൽ മെയിലുകൾക്ക് അവിടെ ഗ്യാപ്പ് ഉണ്ടാവില്ല. അതാണ് ഇതിനെ മെയിൽ ആൻഡ് ഫീമെയിൽ മെയിനായിട്ട് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ. പിന്നീട് നമുക്കിതിൻ്റെ കേജ് പറഞ്ഞു, മെയിൽ ആൻഡ് ഫീമെയിൽ ഐഡൻറ്റിഫൈ ചെയ്യുന്നത് പറഞ്ഞു, ബ്രീഡിങ് പറഞ്ഞു. ബ്രീഡിങ്ങിലേക്ക് വരുമ്പം നമ്മൾ ഒരു ബ്രീഡിങ് കേജിലിട്ട് ഏതാണ്ട് ഒരു 10 ദിവസത്തിനുള്ളിൽ തന്നെ ഒരു 1 year എബോവ് ആയിട്ടുള്ള നമ്മൾ ആഫ്രിക്കൻ ലവ് ബേർഡുകളെ ഒരു കേജിലിട്ട് ബ്രീഡിങ് കേജിലിട്ട് കഴിഞ്ഞാൽ നമ്മൾ ബ്രീഡിംഗ് ബോക്സൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്ത്, ബ്രീഡിംഗ് ബോക്സും കൊടുക്കാം കുടങ്ങളും കൊടുക്കാം, രണ്ടും ഒരുപോലെ നല്ലതാണ്. എന്ത് കൊടുത്താലും നെസ്റ്റിംഗ് മെറ്റീരിയലും കൂടി ഇട്ട് കൊടുക്കുക. പുൽനാമ്പുകൾ, അതുപോലെ കമ്പുകൾ, അങ്ങനെയുള്ള ഒരുപാട് ചകിരി അങ്ങനെയുള്ളതൊക്കെ ഇട്ട് കൊടുത്ത്, പഞ്ഞിയൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് നെസ്റ്റ് ചെയ്യുന്ന ബേർഡുകളാണ് ആഫ്രിക്കൻ ലവ് ബേർഡ്. ഒപ്പം ഇവർ ഒരു 10 ദിവസത്തിനുള്ളിൽ തന്നെ എഗ്ഗ് ഇടും. എഗ്ഗ് ഇട്ട് കഴിഞ്ഞാൽ 22 ദിവസം കൊണ്ടാണ് എഗ്ഗ് വിരിയുന്നത്. കാരണം വൺ ഡേ ഗ്യാപ്പിലാണ് ആഫ്രിക്കൻ ലവ് ബേർഡ്സ് എഗ്ഗ് ഇടുന്നത്. അപ്പം എല്ലാ ലവ് ബേർഡും അങ്ങനെയാണ് എഗ്ഗ് ഇടുന്നത്, വൺ ഡേ ഗ്യാപ്പിലായിരിക്കും. അപ്പം ഏതാണ്ട് 22 ദിവസം തൊട്ട്, ഏതാണ്ട് ഒരു കോഴിമുട്ട വിരിയുന്ന ടൈമോളം എടുക്കുന്നുണ്ട്. 22 ദിവസം കഴിയുമ്പോൾ നമ്മുടെ 22 ദിവസം തൊട്ട് 21 അങ്ങോട്ട് തൊട്ട് എഗ്ഗുകൾ വിരിഞ്ഞു തുടങ്ങും. അപ്പം എന്നിട്ട് ഒരു 2 മാസത്തിനുള്ളിൽ തന്നെ കുഞ്ഞുങ്ങൾ ബ്രീഡിംഗ് ബോക്സിന് വെളിയിൽ പൂർണ്ണ വളർച്ചയെത്തി വരുന്നതായിരിക്കും. അപ്പം നമ്മൾ ഇതിനിടയ്ക്ക് നല്ല ഫുഡുകൾ കൊടുക്കുക. എഗ് ഫുഡ് നന്നായിട്ട് കൊടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ കാൽസ്യം കണ്ടൻ്റ് ആയിട്ടുള്ള ഫുഡ് കൊടുക്കുക, പ്രോട്ടീൻ കണ്ടൻ്റ് ആയിട്ടുള്ള ഫുഡ്, അതായത് ഇപ്പോൾ പയർ, കടല, അങ്ങനെയുള്ള ഒരു ഡ്രൈ നമ്മൾ ഉണക്കി വയ്ക്കുന്ന അങ്ങനെയുള്ള പയറൊക്കെ ഉണ്ടല്ലോ, വൻപയർ, ചെറുപയർ, വെള്ളക്കടല, ബ്ലാക്ക് കടല, അങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ തലേന്നേ വെള്ളത്തിയിട്ട് കുതിർത്ത് മുളപ്പിച്ച് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ചൂടുകട്ടപ്പൊടി, അതുപോലെ എഗ്ഗിൻ്റെ ഷെല്ല്, ഇതൊക്കെ പൊടിച്ചിട്ട് കൊടുക്കുക. കടമനാക്ക് കൊടുക്കാം. പിന്നെ നമുക്ക് ലീവ്സ് കൊടുക്കാം, ഗ്രീൻ വെജിറ്റബിൾ കൊടുക്കാം, ക്യാരറ്റ്, ബീട്രൂട്ട്, ക്യാബേജ്, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് നമ്മുടെ ആഫ്രിക്കൻ ലവ് ബേർഡ് കഴിക്കുന്നതാണ്. അപ്പോൾ ഈ രീതിയിലൊക്കെ നമ്മൾ ഫുഡ് കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും ബെറ്ററായിട്ട് തന്നെ നല്ല ബ്രീഡാവുന്നതായിരിക്കും, നല്ല സൈസ് എത്തുന്നതായിരിക്കും, ബേർഡ് നല്ല ആരോഗ്യമുള്ളതായിരിക്കും. അതുപോലെ നമ്മൾ എക്സ്ട്രാ സപ്ലിമെൻ്റ് ഒന്നും കൊടുക്കേണ്ട കാര്യം ആഫ്രിക്കൻ ലവ് ബേർഡ്സിന് വരുന്നില്ല. നല്ല അത്യാവശ്യം നമുക്ക് ഒരു ക്വാളിറ്റി ഉള്ള ബേർഡാണ്. അതുപോലെ നമ്മൾ എല്ലാ ബേർഡിനെയും പോലെ തന്നെ ഇതിനും ഡെയിലി വെള്ളം ചേഞ്ച് ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക.
അങ്ങനെ ഉണ്ടെങ്കിൽ നല്ല ഹെൽത്തോടെ നിൽക്കുന്നതായിരിക്കും ബേഡ്. അതുപോലെ തന്നെ നമ്മൾ ബ്രീഡിംഗ് കേജ് ഉണ്ടാക്കുമ്പോൾ ഈ ഒരു സൈസ് തന്നെ, അതായത് 3 അടി നീളം 2 അടി വീതി 2 അടി ഉയരം 3-2 എന്ന രീതിയിൽ തന്നെ കേജ് ഉണ്ടാക്കാനായിട്ട് മാക്സിമം നിങ്ങൾ ശ്രമിക്കണം. അങ്ങനെയാണെങ്കിൽ നമ്മളെ ബേഡിന് അത്യാവശ്യം അതിൽ കിടന്ന് പറക്കാനുള്ളൊരു സ്പേസ് ഒക്കെ കിട്ടും, നന്നായിട്ട് ബ്രീഡ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ബ്രീഡിംഗ് കേജ് ഉണ്ടാക്കുമ്പം കുടങ്ങളാണെങ്കിൽ ഉള്ളിൽ സെറ്റ് ചെയ്യുക, അതല്ല ബ്രീഡിംഗ് ബോക്സ് ആണെങ്കിൽ അത്രത്തോളം സൈസ് വരുന്നുണ്ട്. അന്നേരം നിങ്ങൾ ചെയ്യേണ്ടത് കൂടിന് വെളിയിൽ സെറ്റ് ചെയ്യാനായിട്ട് നോക്കുക. അപ്പം ബേഡിന് അത്രത്തോളം നന്നായിട്ട് പറക്കാനും പറ്റും, അതുമാത്രമല്ല നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആഫ്രിക്കൻ ലവ് ബേഡ്സിനെ വളരെ ഈസി ആയിട്ട് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പം നിങ്ങൾ ആഫ്രിക്കൻ ലവ് ബേഡിനെ വളർത്തുക നല്ല ലാഭമുള്ള ബിസിനസ്സായിട്ട് നിങ്ങൾക്ക് കാണാം. അതല്ല നിങ്ങൾ ആഫ്രിക്കൻ ലവ് ബേഡ്സിനെ ചുമ്മാ വളർത്താൻ വേണ്ടിയിട്ടാണെങ്കിലും എടുക്കാവുന്നതാണ്. എന്തിനും നന്നായിട്ട് ഇണങ്ങുന്ന ബേഡാണ്. അപ്പം അങ്ങനെ ട്രൈ ചെയ്ത് നോക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആഫ്രിക്കൻ ലവ് ബേഡുകളെ കുറിച്ചിട്ടായിരുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, അതുപോലെ ചാനൽ സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്തേക്കുക. നമുക്ക് വീണ്ടും വേറൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ.